Hard year, Strandarthi Ibatiuna, Ibadranda Academic Yearla, Jipmer BSc Nursing and Allied Health Science Courses like Kola allotment, that is neat in the score which turn a yersham allotment in Adatana. Then, digital allotment, carrying like a Oro carrying light in Adanon di Gianala. But BSc Nursing in name, Allied Health Science in name, etum latest title and they can notification on a number in the share in that Jipmer website live on the tender Merit List and Counseling BSc Course 2021-22 Academic Year. Click here. Okay, namukku adu click cheyyumba endha parayane nokka. Idile merit list and counseling notice aanu koduthekana. Counseling notice koduthittund, annex A koduthittund. Annex A il overall rank list aanu ṭo koduthekana. Adhaayidu ella category ilum ulladu general category undu, matte reservation category idem ellam kodi ulpaduthittulla overall rank list. Adu koodathe thaazhe thaazhe aayittu oro category ideyum list കൊടുത്തിട്ടുണ്ട് URL ആണെങ്കിലും അതില് നോക്കാം അതല്ലാതെ ഈ ഓവറോൾ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് എല്ലാ കാറ്റഗറിയും കൂടി വരുന്ന റാങ്ക് ലിസ്റ്റ് ആണ് മറ്റേത് താഴെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് ട്ടോ അപ്പോൾ നിങ്ങൾക്ക് നോക്കാം നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നത് അതിലും നോക്കാം ഓവറോൾ റാങ്ക് ലിസ്റ്റിലും നിങ്ങൾ എത്രാമതാണ് വന്നേക്കുന്നതെന്ന് നോക്കാം ട്ടോ ഇനി അനക്സ് എ ബിയിൽ അതിൽ കൊടുത്തേക്കുന്നത് അത് ഓപ്പൺ ചെയ്താലാണ് നമുക്ക് കാണാൻ സാധിക്കുക അനക്സ് ബിയിൽ എന്താണെന്നുള്ളത് അനക്സ് സിയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട് അനക്സ് ബിയിൽ കൊടുത്തേക്കുന്നത് okay list of candidate registered with incorrect insufficient information okay nammal kodutha information endengil ippo chalappo or pdf adinte clarity illathathu aavam avarku adu read cheyan pattathathu kondu nammada information correct aavathathu aavam appo anganeyulla candidates inde list aanu ee koduthekunnathu to ee appo ingane ullavaru thirchayittum ningalde certificate avada produce adu correct aakiya mathrayirikkum ningale counseling illa anuvadikkullo to appo angane or list aanu ee kaanichekunnathu ini Annex C and the Nolanoka. Annex C could take another list of ineligible registration. Okay. Ada either Korche Ipo itra cut off a caparnatandal, each in the score itra venam, nola cut off a guiding like a parnitrand out. A pangan ullavare in atra kitta the vade, ineligible idicum. A toy or a category limitra cut off venam nola parnitrand out. A patre illa the vade. This is eligible. We have a list. Allied Health Science in name, total 181 seat lake counseling ana, Arandi Nadakanada, Ningakariam, e or counseling the Parayana, offline ana, Namla Nerete Paranyabola, Jipmer Puducherila, APJ Doctor APJ Abdul Kalam, Auditoriatilla, Namla Nerete present Davana, and another Namla Nereteola or Brochel Paranjadar, Parandi Namla Nerete. In person, we have documents, certificate, original documents, we have 3 copies, 6 photos. We have original documents. We have copies. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു അവർ ചിലപ്പോൾ ഗസ്റ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത് ചോദിക്കാം കേട്ടോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കണ്ട നിങ്ങളത് കയ്യിൽ കരുതുക കേട്ടോ പിന്നെ COVID-19 വാക്സിനേഷൻ സർട്ടിഫിക്കറ്റും നിങ്ങൾ കയ്യിൽ കരുതണം ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലുള്ളതായിരിക്കും ഇതിൽ നമ്മളുടെ റിസർവേഷൻ ഉണ്ടെങ്കിൽ മാത്രം റിസർവേഷൻ സർട്ടിഫിക്കറ്റുകൾ കരുതിയാൽ മതി അല്ലാത്തവർക്ക് ബാക്കിയുള്ള കോമൺ ആയിട്ട് പറഞ്ഞേക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ടി സി ഒക്കെ മറന്നുപോകാതെ തന്നെ എടുക്കണം കേട്ടോ ടി സി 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 കാര്യങ്ങളൊക്കെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുമല്ലോ അപ്പോൾ അത് നിങ്ങൾ കയ്യിൽ കരുതുക പിന്നെ ഇഫ് ദ കാൻഡിഡേറ്റ്സ് ആർ ലാംഗ്വേജ് ഓക്കെ അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല ഇംഗ്ലീഷിലല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത ആ ഒരു ഗസ്റ്റഡ് ഓഫീസറിൻ്റെ അത് വേണം എന്നുള്ളതാണ് പറയുന്നത് കാൻഡിഡേറ്റ്സ് ആർ അഡ്വൈസ്ഡ് ടു സേവ് ദ സോഫ്റ്റ് കോപ്പീസ് ആൻഡ് ഇനഫ് നമ്പർ ഓക്കെ അത് ഞാൻ എല്ലാ കൗൺസിലിങ്ങിലും പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ ഏത് കൗൺസിലിംഗ് ചെന്നാലും നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അവിടെയാണ് അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോപ്പീസ് നമ്മളിനി കയ്യിൽ കരുതുക കാരണം ഇനി ഈ ഒരു അക്കാദമിക് ഇയർ കഴിയണവരും സർട്ടിഫിക്കറ്റുകളൊന്നും നമ്മുടെ കയ്യിലേക്ക് കിട്ടാനുള്ള സാധ്യതയില്ല പിന്നെ ഏതെങ്കിലും കാരണവശാൽ ചില നമ്മളിപ്പോൾ കേരളത്തിലെ കോളേജസിലൊക്കെ ആണെങ്കിൽ സ്പെഷ്യൽ റിക്വസ്റ്റ് ഒക്കെ എഴുതി കൊടുത്താൽ നമുക്കവർ ഒന്ന് കുറച്ച് ദിവസത്തേക്കൊക്കെ തരാറുണ്ട് പക്ഷേ മറ്റുള്ളതൊന്നും തന്നൊന്നും സാധ്യതയില്ല അതന്നെ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് നമ്മുടെ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അതിൽ ആവശ്യമായിട്ടുള്ള കോപ്പീസ് നമ്മുടെ കയ്യിൽ തന്നെ വേണം സോ നിങ്ങൾ ആവശ്യമായിട്ടുള്ള ഫോട്ടോ കോപ്പീസ് കയ്യിൽ കരുതുക കേട്ടോ പിന്നെ
Only candidates are allowed inside the counseling hall. Separate area will limited capacity and arranged to parents and accompany person. Okay, നമ്മുടെ കൂടെ വരുന്നവർക്ക് ഈ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ഓഡിറ്റോറിയത്തിൽ പ്രവേശനമില്ല, നമ്മൾക്ക് മാത്രം പ്രവേശനമുള്ളൂ. നമ്മളുടെ കൂടെ വരുന്നവർക്ക് കൗൺസിലിംഗ് ഹാൾ, ജിപ്മറിൻ്റെ കൗൺസിലിംഗ് ഹാളിലാണ് അലോ ചെയ്തേക്കുന്നത്. പാരൻസോ അല്ലെങ്കിൽ ആരോ നമ്മുടെ കൂടെ വരുന്നതെന്ന് വെച്ചാൽ അവർക്ക് കേട്ടോ, നമ്മൾക്ക് മാത്രമാണ് ഈ വെന്യൂലേക്ക് എൻട്രി ഉള്ളൂ കേട്ടോ. ഇനി ദ ലിസ്റ്റ് ഓഫ് കാൻഡിഡേറ്റ് എലിജിബിൾ ഫോർ ദ കൗൺസിലിംഗ് ബി എസ് സി കോഴ്സ് അനക്സ് എയിലാണ് എലിജിബിലിറ്റി ലിസ്റ്റ് വന്നേക്കുന്നത്. ദ ലിസ്റ്റ് ഓഫ് കാൻഡിഡേറ്റ് രജിസ്റ്റേർഡ് ഓൺലൈൻ വിത്ത് ഇൻകറക്റ്റ്, നേരത്തെ പറഞ്ഞു ഇൻകറക്റ്റ് ആയിട്ടുള്ളവരുടെ ഇൻഫർമേഷൻ അവരുടെ വന്നേക്കുന്നത് അനക്സ് ബിയിലാണ്. അവർ ഈ ഒരു ഇതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അലോ ചെയ്യണമെങ്കിൽ അവർ കറക്റ്റായിട്ടുള്ള ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് അവിടെ സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് അവരെ കൗൺസിലിംഗിൽ അലോ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെല്ലുമ്പോൾ ആ രജിസ്ട്രേഷൻ്റെ അവിടെ ചോദിക്കുക ഇങ്ങനെയുള്ളവർ ലിസ്റ്റിൽ വന്നേക്കുന്നത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. തീർച്ചയായിട്ടും ഇവരൊക്കെ തന്നെ ആസൂൺ എത്ര നേരത്തെ ചെല്ലാൻ പറ്റുമോ അത്രയും തന്നെ നേരത്തെ ചെല്ലണം കേട്ടോ. അതുപോലെ നിങ്ങൾക്കറിയാം രണ്ട് ദിവസത്തെ കൗൺസിലിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഫിസിക്കൽ വെരിഫിക്കേഷൻ കഴിഞ്ഞാലാണ് നമ്മുടെ അഡ്മിഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതും ഓർത്തിട്ട് നിങ്ങൾ അക്കോമഡേഷനൊക്കെ കറക്റ്റായിട്ട് തന്നെ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. രണ്ട് ദിവസത്തെ ആവശ്യമുണ്ട് നമുക്ക് ജിപ്മറിൽ കേട്ടോ. ഓക്കെ, ദ ലിസ്റ്റ് ഓഫ് ഇൻ എലിജിബിൾ രജിസ്ട്രേഷൻ ഫോർ ദ കൗൺസിലിംഗ് അത് അനക്സ് സിയിലാണ് വന്നേക്കുന്നത്. എലിജിബിൾ അല്ലാത്തവരുടെ ലിസ്റ്റ് അനക്സ് സിയാണ് വന്നേക്കുന്നത്. ഇനി ഫൈനൽ എലിജിബിലിറ്റി ഫോർ ദ കാൻഡിഡേറ്റ് സബ്ജക്ട് ടു ഫിസിക്കൽ വെരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഓൺ ദ ഡേ ഓഫ് കൗൺസിലിംഗ്. അതായത് നമ്മുടെ ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഫിസിക്കൽ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഡോക്യുമെൻസിൻ്റെ ഫിസിക്കൽ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ ഈ കറക്റ്റായിട്ടുള്ള എലിജിബിൾ, നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ടാണല്ലോ നമുക്ക് എന്തായാലും എലിജിബിലിറ്റി ഒക്കെ ഉറപ്പാകുള്ളൂ അല്ലേ. അപ്പോൾ അത് നിങ്ങൾ ഓർത്ത് വെക്കുക. ഈ ലിസ്റ്റിൽ കാണുന്ന എല്ലാവർക്കും തന്നെ അഡ്മിഷൻ കിട്ടണമെന്ന് നിർബന്ധമില്ല. ആകെ 181 സീറ്റുള്ളൂ. അതനുസരിച്ചിട്ട് ചിലപ്പോൾ എല്ലാവരും വരണം എന്നില്ല. അപ്പോൾ നമ്മളുടെ റാങ്ക് അനുസരിച്ചിട്ടും നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞേക്കാൻ അനുസരിച്ചിട്ടാണ് നമുക്ക് അഡ്മിഷൻ കൺഫേം ആവുക കേട്ടോ. ഇനി ക്യാൻഡിഡേറ്റ്സ് ആർ ഇൻസ്ട്രക്റ്റഡ് ടു റീഡ്, ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ആ ഒരു ബ്രോഷർ പറഞ്ഞില്ലേ, പിന്നെ പ്രോസ്പെക്ടസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും നിങ്ങൾ വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ വേറൊരു സ്റ്റേറ്റിലേക്ക് പോകുന്നതാണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ക്യാൻഡിഡേറ്റ്സ് ആർ ഇൻസ്ട്രക്റ്റഡ് ടു ചെക്ക് ജിപ്മർ വെബ്സൈറ്റ്. ജിപ്മറിൻ്റെ വെബ്സൈറ്റ് എപ്പോഴും റെഗുലറായിട്ട് ഫോളോ ചെയ്യുക. ഇനി ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആൻഡ് ഷെഡ്യൂൾ, നമ്മൾ പറഞ്ഞു ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ തമാശയായിട്ട് എടുക്കരുത്. 8 മണിക്കും 10 മണിക്കുള്ളിലായിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാൻ അവിടെ എത്തിയിരിക്കണം. 8 മണിക്ക് തന്നെ നിങ്ങൾ എത്താൻ ശ്രമിക്കുക കേട്ടോ. 10 മണി എന്നുള്ള സമയം തന്നിട്ടുണ്ടെങ്കിലും നമ്മൾ രജിസ്ട്രേഷൻ ഏറ്റവും ആദ്യം തന്നെ ചെയ്യുക കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ 10 മണി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ആ കോമ്പൗണ്ടിലേക്ക് കയറ്റി, കോമ്പൗണ്ടിലേക്ക് കയറ്റുന്നല്ല ആ ഒരു വെന്യൂലേക്ക്, ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം വെന്യൂലേക്ക് 10 മണി കഴിഞ്ഞാൽ നിങ്ങൾ എൻട്രിയേ ചെയ്യിക്കുന്നതല്ല, അത് സ്ട്രിക്റ്റ് ആണ്. സോ നിങ്ങൾ മാക്സിമം 8 മണിക്ക് തന്നെ അവിടെ എത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ 8 രാവിലെ 8 മണിക്ക് 6-ാം തീയതി വെനസ്ഡേ രാവിലെ 8 മണിക്ക് റിപ്പോർട്ടിംഗ് ഫോർ കാൻഡിഡേറ്റ് വെരിഫിക്കേഷനാണ്. 10 മണിക്ക് ക്ലോസ് ചെയ്യുകയാണ് റിപ്പോർട്ടിംഗ്. 8 മണി മുതൽ 1 മണി വരെയും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഫോർ രജിസ്റ്റേർഡ് എലിജിബിൾ കാൻഡിഡേറ്റ്സിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ് 1 മണി വരെ നടക്കുക. 3:30 വരെ എലിജിബിൾ കാൻഡിഡേറ്റ് ഷുഡ് ബി സീറ്റഡ് ഇൻസൈഡ് ദ കൗൺസിലിംഗ് ഹാൾ. നിങ്ങളത് 3:30 വരെ അവിടെ ഇരിക്കണം. 4 മണിക്ക് കൗൺസിലിംഗ് കമ്മൻസ്മെൻറ്റ് ഓഫ് കൗൺസിലിംഗ് ആണ്. പിന്നെ ആഫ്റ്റർ സീറ്റ് അലൊക്കേഷൻ പോസ്റ്റ് കൗൺസിലിംഗ് പ്രൊസീജിയർ ഇൻക്ലൂഡിംഗ് ഫീ പേയ്മെൻറ്റ് ത്രൂ എസ് ബി ഐ കളക്ട്. അപ്പോൾ 11,410 രൂപയാണ് നമ്മുടെ ഫീസ് വരുന്നത്. അപ്പോൾ സീറ്റ് നമ്മൾക്ക് ഉറപ്പായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫീസ് അടക്കണം കേട്ടോ. വെനു പറഞ്ഞേക്കുന്നത് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ഓഡിറ്റോറിയം ജിപ്മർ പുതുശ്ശേരിയാണ്. പിന്നെ 7-ാം തീയതി, 7-ാം തീയതിയിലെ ഷെഡ്യൂൾ വന്നേക്കുന്നത് 9 മണി മുതൽ നമുക്ക് മെഡിക്കൽ എക്സാമിനേഷൻ ഓഫ് സെലക്റ്റഡ് കാൻഡിഡേറ്റ്സ്, അവിടെ സെലക്ട് ചെയ്ത കുട്ടികളുടെ, അതായത് 6-ാം തീയതി സെലക്ട് ചെയ്ത കുട്ടികളുടെ മെഡിക്കൽ എക്സാമിനേഷനാണ്. വുമൺ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ ജിപ്മർ, ആ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് മെഡിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. പിന്നെ ആഫ്റ്റർ മെഡിക്കൽ എക്സാമിനേഷൻ ബയോമെട്രിക് ക്യാപ്ചറിങ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് അഡ്മിഷൻ ഓർഡർ ടു സെലക്റ്റഡ് കാൻഡിഡേറ്റ്സ് ജിപ്മർ അക്കാദമിക് സെൻറ്ററിൽ വെച്ചിട്ടാണ്. പിന്നെ 8-ാം തീയതിയും ഇവിടെ ഹോസ്റ്റൽ അക്കോമഡേഷൻ, ഓക്കെ. അപ്പോൾ ഹോസ്റ്റൽ അക്കോമഡേഷൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത് 8-ാം തീയതിയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് 8-ാം തീയതിയും കൂടി അപ്പോൾ അവിടെ നിൽക്കേണ്ട വരും കേട്ടോ. അപ്പോൾ 6, 7, 8 3 ദിവസങ്ങളിൽ നമ്മൾക്ക് അവിടെ തങ്ങേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം ഇവിടെ ഹോസ്റ്റൽ അക്കോമഡേഷൻ പ്രൊസീജിയർ ഫോർ ഔട്ട്സൈഡ് കാൻഡിഡേറ്റ്സിന് 8-ാം തീയതിയാണ് പറഞ്ഞേക്കുന്നത്, 10 മണി മുതൽ കേട്ടോ. ജിപ്മർ അക്കാദമിക് സെൻറ്ററിൽ വെച്ചിട്ടാണ് ഹോസ്റ്റലിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുക.
അതുപോലെ 11-ാം തീയതിയാണ് നമുക്ക് ക്ലാസ് തുടങ്ങുക. 11-ാം തീയതി നമ്മളുടെ ക്ലാസ്സുകളൊക്കെ തുടങ്ങുകയാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് അവിടുന്ന് ഇൻസ്ട്രക്ഷൻ തരും കേട്ടോ. അപ്പോൾ നിങ്ങളത് ഓർക്കുക. ഇവിടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 3 ദിവസത്തെ പ്രോഗ്രാമുണ്ട്. അതനുസരിച്ചിട്ട് നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ മനസ്സിലാക്കി ചെല്ലുക കേട്ടോ. കാരണം നമുക്ക് എന്തായാലും ഹോസ്റ്റൽ ഫെസിലിറ്റി വേണം. അപ്പോൾ അതനുസരിച്ചിട്ട് അവിടെ കാര്യങ്ങൾ തലേന്ന് തന്നെ സംസാരിക്കുക, എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ 7-ാം തീയതി തന്നെ നിങ്ങൾ ഉറപ്പായതിനു ശേഷം സംസാരിച്ച് അത് ചെയ്ത് 8-ാം തീയതി നിങ്ങളുടെ ഹോസ്റ്റൽ അക്കോമഡേഷനൊക്കെ ശരിയാക്കിയിട്ട് പോരുക കേട്ടോ. പിന്നെ 11-ാം തീയതിയാണ് നമ്മളുടെ ക്ലാസ് തുടങ്ങുന്നത്. 9 മണിക്ക് ക്ലാസ് തുടങ്ങും. പിന്നെ കാൻഡിഡേറ്റ്സ് ആർ അഡ്വൈസ്ഡ് ടു മേക്ക് നെസസറി അറേഞ്ച്മെൻറ്റ്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അക്കോമഡേഷനുള്ള അറേഞ്ച്മെൻറ്റൊക്കെ നിങ്ങൾ ചെയ്യണം. ജിപ്മർ അതിൽ നിങ്ങൾക്ക് ഒരു കാര്യമൊന്നും ചെയ്തു തരില്ല കേട്ടോ. കാൻഡിഡേറ്റ്സ് ആർ അഡ്വൈസ്ഡ് ടു ബ്രിങ് വാട്ടർ ബോട്ടിൽ, ലഞ്ച് ആൻഡ് സ്നാക്സ് വിത്ത് ദിം ഓൺ ദ ഓക്കെ. നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടല്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കൗൺസിലിംഗ് ഹാളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തുനിന്ന് 3:30 വരെ അവിടെ ഇരിക്കണം അല്ലേ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള നിങ്ങളുടെ പാരൻസിന് വേണമെങ്കിൽ പുറത്തേക്കൊക്കെ പോകാൻ പറ്റുമായിരിക്കും. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ പുറത്തിറങ്ങാനായിട്ട് അനുവദിക്കില്ല. സോ നിങ്ങൾക്ക് ആ ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള ഫുഡും വെള്ളമൊക്കെ നിങ്ങൾ കയ്യിൽ കരുതുക. പിന്നെ പേനയൊക്കെ കയ്യിൽ കരുതുക കേട്ടോ. ആവശ്യമുള്ള പേന എല്ലാ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ കയ്യിൽ കരുതണേ. പിന്നെ ഓൺ കാൻഡിഡേറ്റ്സ് ആർ ഇൻസ്ട്രക്റ്റഡ് ടു സ്ട്രിക്ട്ലി ഹിയർ COVID-19 പ്രോട്ടോക്കോൾസ്. അപ്പോൾ പ്രോട്ടോക്കോളൊക്കെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ പാലിക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ നിങ്ങളുടെ ഇപ്പോൾ സർട്ടിഫിക്കറ്റുകൾ ചിലവർക്ക് അഡ്മിഷൻ എടുത്തവരായിരിക്കും. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ വേറൊരു കോളേജിലായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും ജിപ്മറിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ കയ്യിൽ ചെയ്യേണ്ടി വരും. നിങ്ങൾ പക്ഷേ കോളേജിൽ നിന്ന് നിങ്ങൾ സർട്ടിഫിക്കറ്റ് തിരിച്ചു വാങ്ങിയാൽ അവിടെ നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസലായി പോകുമെന്നുള്ളൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ NOC ഒന്നും പറയുന്നില്ല, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തന്നെ വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ കോളേജിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റ്, പിന്നെ ചില കോളേജസൊക്കെ നമുക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ കാണിച്ചാലാണ് സർട്ടിഫിക്കറ്റ് തിരികെ തരുള്ളൂ. പക്ഷേ നിങ്ങൾ കോളേജിലൊന്ന് പറഞ്ഞു നോക്കുക. റിക്വസ്റ്റ് എഴുതുമ്പോൾ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണല്ലോ ഇങ്ങനെ എലിജിബിലിറ്റി ലിസ്റ്റ് ഉണ്ടെന്നുള്ളത്. പക്ഷേ നിങ്ങളൊരു കാര്യം ഉറപ്പാക്കണം, ഇത് എലിജിബിലിറ്റി ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഉറപ്പായിട്ടുള്ളൊരു ലിസ്റ്റല്ല. നമ്മുടെ റാങ്കൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. നമ്മുടെ പ്രോസ്പെക്ടസിൽ ഓരോ കാറ്റഗറിക്കും എത്രയാണ് റിസർവേഷൻ കൊടുത്തേക്കുന്നതെന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ ഇവിടെ പ്രോസ്പെക്ടസൊക്കെ ഒന്ന് വായിച്ച് നോക്കണേ. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ നമ്മളുടെ ഹോസ്റ്റൽ ഫീസ്, ചിലവർ ഹോസ്റ്റൽ ഫീസിൻ്റെ കാര്യമൊക്കെ ഇത്, അതുപോലെ ഇവിടെ പെനാൽറ്റി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു സ്ട്രീം വിട്ട് ഇടയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ, ചേർന്നിട്ട് ജോയിൻ ചെയ്തിട്ട് പോയാലുള്ള പെനാൽറ്റിയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. 10,000, 25,000, 50,000. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കിയിട്ട് തന്നെ ജോയിൻ ചെയ്യണം. പിന്നെ ഹോസ്റ്റൽ അക്കോമഡേഷനെ പറ്റിയിട്ട് അതിൻ്റെ കാര്യമാണ് പറയാൻ വന്നത്. ഈ ഫീസ്, ഹോസ്റ്റലിൻ്റെ ഫീസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എത്രയാണെന്നുള്ളത് നമ്മളുടെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. ഹോസ്റ്റൽ ഫീസ് എത്രയാണെന്നുള്ളത്, ഇതാണ് ഹോസ്റ്റൽ ഫീ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു എമൗണ്ടും നിങ്ങൾ നോക്കിയിട്ട് ഈ ആ ഒരു എമൗണ്ട് ഹോസ്റ്റൽ ഫീസിനായിട്ട് കയ്യിൽ കരുതണം കേട്ടോ. പേജ് നമ്പർ 29-ൽ നമ്മുടെ പ്രോസ്പെക്ടസിൽ ഹോസ്റ്റൽ ഫീസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കി ആ ഒരു എമൗണ്ടും കൂടി 14,000 ചില്ലറ രൂപയുടെ കൂടെ ഹോസ്റ്റൽ ഫീസിൻ്റെ എമൗണ്ടും കൂടി നിങ്ങൾ കയ്യിൽ കരുതണം എന്ന് ഓർപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ദ ഒബ്റ്റെയിൻഡ് ഓൺ ഓർ ആഫ്റ്റർ 1 April 2020. അതായത് ഈ 2020 April 1 ശേഷമുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ നമ്മൾ വാങ്ങേണ്ടത് അത് ഓർക്കുക. പിന്നെ എല്ലാവരുടെ കയ്യിലും അത് കഴിഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെ ആയിരിക്കും അല്ലേ. ഇപ്പോൾ 1 വർഷത്തെ വാലിഡിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്തായാലും 2020 April 1 ശേഷമുള്ള സർട്ടിഫിക്കറ്റുകളായിരിക്കണം കേട്ടോ. അതിന് മുമ്പുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് വാലിഡിറ്റി ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണേ. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്യണം നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി. നമ്മൾ കൗൺസിലിങ്ങിൽ പങ്കെടുക്കാൻ ചെല്ലണ ദിവസം വരെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ എന്നുള്ളതും നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ ഒന്ന് എടുത്തിട്ട് അവിടെ ചെന്ന് അത്രയും കഷ്ടപ്പെട്ട് ചെന്നിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട് പക്ഷേ അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ പോലും അഡ്മിഷൻ ക്യാൻസലാകും. സോ അതിൻ്റെ സർട്ടിഫിക്കറ്റിനെ നിങ്ങൾ ചെല്ലുന്ന ദിവസം അത് വാല്യൂഡ് ആണോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഒന്ന് നോക്കി മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജിപ്മറിൻ്റെ നമ്മുടെ മെയിൽ ഐ ഡി ഉണ്ട്, അല്ലെങ്കിൽ കോൺടാക്ട് നമ്പേഴ്സ് ഉണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും കേട്ടോ. ഇവിടെ ഫോൺ നമ്പറുണ്ട്, അതുപോലെ തന്നെ മറ്റ് കോൺടാക്ട് ചെയ്യാനുള്ള മെയിൽ ഐ ഡി ഉണ്ട്. അക്കാദമിക് സെക്ഷനിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ജിപ്മർ അക്കാദമിക് സെക്ഷനിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ
നമ്മുടെ ലിസ്റ്റ് നമ്മളൊന്നും നോക്കിയില്ല, കാൻഡിഡേറ്റ് ലിസ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്നും നോക്കിയില്ല. ഇവിടെ ഈ അനക്സ് എയിലാണ് നമ്മുടെ ഈ ലിസ്റ്റ് കൊടുത്തേക്കുന്നത് അല്ലേ. ഓവറോൾ റാങ്ക് ലിസ്റ്റ് കൊടുത്തേക്കുന്നത് അനക്സ് എയിലാണ്. അതിലിപ്പോൾ ഇവിടെ ഒന്നാമത്തെ ജിപ്മർ റാങ്ക് വൺ വന്നേക്കുന്ന സ്കോർ എന്ന് പറഞ്ഞാൽ നീറ്റിൻ്റെ സ്കോർ 597 ഫസ്റ്റ് റാങ്ക് വന്നേക്കുന്നത്. ആ കുട്ടി വന്നേക്കുന്നത് യു ആർ ഒ ബി സി ആണ് വന്നേക്കുന്നത്. യു ആറിലും അദ്ദേഹത്തെ പരിഗണിക്കാം, അവർക്ക് ഒ ബി സിയിലും നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാറ്റഗറിയിലുള്ള ആളാണ് ഫസ്റ്റ് റാങ്ക് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിൻ്റെ ഒന്നാം റാങ്ക് വന്നേക്കുന്നത് വേറെ ഒരു എത്രയാണ്, 587 വന്നേക്കുന്ന റാങ്കാണ്. അപ്പോൾ എല്ലാ റിസർവേഷനും ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങളത് നോക്കിയൊക്കെ മനസ്സിലാക്കുക കേട്ടോ. നിങ്ങളുടെ റാങ്ക് എത്രാമതാണ്, ഓരോ കാറ്റഗറിയിലും എത്രാമതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങുക. കോളേജിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റുകളൊക്കെ തിരിച്ചു വാങ്ങുമ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വേണമെങ്കിൽ ചോദിച്ചേക്കാം. എനിക്ക് അഡ്മിഷൻ സാധ്യത കുറവാണ്. നമ്മളവിടെ നിന്ന് സർട്ടിഫിക്കറ്റുകൾ വാങ്ങി പോന്നാൽ അതിൻ്റെ അർത്ഥം നമ്മൾ അഡ്മിഷൻ ഫീസൊക്കെ വാങ്ങി പോന്നാൽ നമ്മളുടെ അഡ്മിഷൻ ക്യാൻസലായി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും മോപ്പപ്പിന് മുമ്പൊക്കെ നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഫീസ് അടച്ച ഫീസൊക്കെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സിക്ക് അടച്ച ഫീസ് നോർമലി സി തന്നെയാണ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, തിരിച്ചു തരേണ്ടത്. പക്ഷേ അത് കോളേജിൽ നിങ്ങൾ കൺഫേം ചെയ്യണം, കാരണം കോളേജസ് അപ്ലോഡ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് സിക്ക് അവിടെ നോട്ടീസ് കിട്ടുക. അല്ലാതെ സി അറിയുന്നില്ല നിങ്ങളിവിടെ സർട്ടിഫിക്കറ്റ്. മോപ്പപ്പിനൊക്കെ മുമ്പായിട്ട് തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങുമ്പോൾ എന്തായാലും അവിടെ സീറ്റ് വേക്കൻസി വരുമ്പോൾ അത് കോളേജസ് സിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാം. പക്ഷേ എന്നാലും നിങ്ങൾ വളരെ മര്യാദയോടുകൂടി അവിടുത്തെ സാറിനതൊന്നും ഓർപ്പിക്കേണ്ടതാണ് കേട്ടോ. ഇങ്ങനെ സി ആണ് ആ സാധാരണ നോർമലി സി ആണ് നമ്മൾ സിക്ക് അടച്ച ഫീസ് റീഫണ്ട് ചെയ്യുക. എന്നാലും ഞാനിങ്ങനെ പറഞ്ഞാലും നിങ്ങൾ കോളേജിലത് ചോദിക്കണം, സിയുടെ ഫീസ് എങ്ങനെയാണെന്നുള്ള കാര്യം കേട്ടോ. നിങ്ങൾ കോളേജിൽ അടച്ച ഫീസ് ആയിരിക്കും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യുക, സിക്ക് അടച്ച ഫീസ് സി ആയിരിക്കും റിട്ടേൺ ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ മെൻഷൻ ചെയ്ത് നിങ്ങളതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾ അടച്ച ഫീസൊക്കെ തിരിച്ച് വാങ്ങിയെടുക്കുക. നോർമലി ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഫീസൊക്കെ തിരിച്ചു തരേണ്ടതാണ്, കാരണം കട്ട് ഓഫ് ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. സി ഇനി അലോട്ട്മെൻറ്റുകൾ നടത്തുന്നുണ്ട്, അപ്പോൾ നമ്മൾ പോകുന്ന സീറ്റ് അവിടെ ഓൾറെഡി ഫില്ലാവുന്നുണ്ട്. സോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല കേട്ടോ കോളേജസ്, കാരണം പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഫീസ് തിരിച്ച് കിട്ടേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ സീറ്റും സർട്ടിഫിക്കറ്റുകളൊക്കെ ഫീസും സർട്ടിഫിക്കറ്റുകളൊക്കെ തിരിച്ചു വാങ്ങുക. ടേക്ക് കെയർ, താങ്ക് യു.